ഇന്ന് ചിങ്ങം വന്ന് കേരളീയർക്ക് പുതുവർഷ പുലരി, ഒപ്പം കർഷകദിനം. കർഷകദിനം എന്ന് പറയുമ്പോൾ കേരളത്തിൻ്റെ അല്ലെ ഇന്ത്യയുടെ അല്ലെ ലോകത്തിൻ്റെ നെടുന്തൂണാണ് കർഷകർ. അവരെ ആദരിക്കുക എന്നുള്ളത് ഒരു മഹാകാര്യമാണ്. ഇന്ന് കേരളമൊട്ടാകെ ആയിരിക്കാം, ഇന്ത്യ ഒട്ടാകെ ആയിരിക്കാം, ആൾക്കാർക്ക് അതിൻ്റെ പുരസ്കാരം നൽകിയ ദിവസമാണ് നല്ല കർഷകർക്ക്. അപ്പം ഇന്ന് നമുക്കും ഇവിടെ മിനിക്ക് ഒരു ആദരവ് കിട്ടാൻ പോവുകയാണ്. ഇളമ്പള്ളൂർ കാർഷിക വികസന സഹകരണ സംഘത്തിൻ്റെ ഭാഗമായിട്ടൊരു ആദരം കിട്ടാൻ പോവുകയാണ്. ആ ഫംഗ്ഷനിൽ എം പി എം കെ പ്രേമേന്ദ്രനും എം എൽ എ പി സി വിശ്വനാഥും അതിനോട് ചേർന്ന കുറേ ആൾക്കാരും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ആദരിക്കൽ ചടങ്ങിന് വിളിച്ചതിൽ ഒരുപാട് സന്തോഷം. പിന്നെ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരുപാട് കൃഷി ചെയ്യുന്നതെന്നല്ല, എങ്കിൽ തന്നെയും കുറേ പേരെ 700,000+ ആൾക്കാരെ കൃഷിയുടെ ബാലപാഠങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. എനിക്കതിൽ ഒരുപാട് സന്തോഷമുണ്ട്. 70 വയസ്സുള്ളവരും 75 വയസ്സുള്ളവരും എൻ്റെ നേഴ്സറി കൊച്ചുങ്ങളായിട്ടാണ് അവർ കൃഷിയൊക്കെ ചെയ്യുന്നത്. അവരൊക്കെ ഇപ്പം കൃഷിയിലൂടെ സന്തോഷം കണ്ടെത്തുകയും അവരുടെ പല അസുഖങ്ങളെ അവർക്ക് മറന്ന് ജീവിക്കാനായിട്ട് സാധിക്കുന്നു. അതൊക്കെ നമുക്ക് ഓർക്കുമ്പോഴും ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യം തന്നെയാണ്. എല്ലാവരും കൃഷിയുടെ ലോകത്തേക്ക് വരിക. നമ്മുടെ കേരളം ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ സ്വയം പര്യാപ്തരാകുക എന്ന് വെച്ചാൽ വളരെ നല്ലൊരു കാര്യമാണ്. നമ്മൾ പല രോഗങ്ങളിൽ നിന്ന് ഒഴിവായി കിട്ടാനും വിഷാദമായിട്ട് വിഷമിച്ചൊക്കെ ഇരിക്കുന്ന ഈ സന്ദർഭങ്ങളിൽ നമ്മുടെ പ്രകൃതിയോടൊന്ന് ചേർന്ന് നിൽക്കാന്നുണ്ടെങ്കിൽ അതിൽ കൂടുതലൊരു ആശ്വാസം നമുക്ക് വേറെ എങ്ങനെയും കിട്ടത്തില്ല. നമ്മുടെ മുറ്റത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി നമ്മുടെ ചെടികളെയും പച്ചക്കറികളെയും ഫ്രൂട്ട്സ് മരങ്ങളെയൊക്കെ ഒന്ന് തലോടി അവരോടൊക്കെ ഒന്ന് വർത്തമാനം പറയുമ്പോൾ കിട്ടുന്നതായ ഒരു സന്തോഷം ഉണ്ടല്ലോ. നമ്മുടെ വീടിനകത്ത് നിന്നാലും കിട്ടത്തില്ല, നമ്മളെവിടെ പോയാലും നമുക്ക് ആസ്വദിക്കാനായിട്ട് സാധിക്കത്തില്ല. അപ്പം എല്ലാവരും കൃഷിയൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. രാജ്യത്തിൻ്റെ നട്ടെല്ലായ കാർഷിക സമൂഹത്തിന് വേണ്ടി മാറ്റിവെക്കപ്പെട്ട ദിവസമാണ് ഇന്ന് കാർഷിക ദിനം. ചിങ്ങം എല്ലാ പ്രദേശത്തും കൃഷി ഓഫീസുകളിലും ഇതുപോലുള്ള സഹകരണ കാർഷിക ബാങ്കുകളിലൊക്കെ ഇതുപോലുള്ള പരിപാടികൾ ഇന്ന് രാവിലെ നടക്കുകയാണ്. കർഷകരും ജനപ്രതിനിധികളും ഒക്കെ വളരെ തിരക്കാണ്. നമ്മുടെ പ്രിയങ്കനായ എം പിക്കും എം എൽ എക്കും അതുപോലെ ജനപ്രതിനിധികൾക്കൊക്കെ തൊട്ടടുത്ത കൃഷി ഓഫീസിൽ ഇതുപോലെ പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്. ഞാനും അതിലൊരു പ്രാസംഗികനാണ്. അപ്പം ഞാൻ ഈ കൃഷിയൊക്കെ തുടങ്ങിയതിന് ശേഷം ഇപ്പം കുറച്ച് അധികം ആദരവൊക്കെ കിട്ടി കഴിഞ്ഞു. അപ്പം ഈ ആദരവൊക്കെ കിട്ടുന്നതിൻ്റെ പുറകിൽ എൻ്റെ കുടുംബത്തിൻ്റെ കുറേ എന്താണ് ഹെൽപ്പും കാര്യങ്ങളും സപ്പോർട്ട് ഒരുപാടാണ്. പറയുന്നതിൽ അതീതമായിട്ടുള്ളതായ എന്താണ് സപ്പോർട്ടാണ് എൻ്റെ കുടുംബത്തിൽ നിന്ന് എൻ്റെ ഹസ്ബൻഡായാലും എൻ്റെ മക്കളായാലും തരുന്നത്. അപ്പം നമുക്ക് ഒറ്റയ്ക്കൊന്നും നമുക്ക് ഏതൊരു മേഖലയിലും ഒരുപാട് നമുക്ക് പ്രവർത്തിക്കണം പറ്റത്തില്ല. പക്ഷേ നമ്മുടെ മുന്നിൽ അല്ലെങ്കിൽ പുറകിൽ ഇങ്ങനെയുള്ള സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിജയത്തിലെത്താനായിട്ട് സാധിക്കത്തുള്ളൂ. കുടുംബം എന്ന് പറയുമ്പോൾ കുടുംബം ഇമ്പോ എന്നാണ്. അതുമാതിരി കൃഷിയിലും ഒരാൾ മാത്രം ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ വലിയ ഇതൊന്നും കാണിക്കാൻ ഒക്കില്ല. അപ്പം ഇനി ഇപ്പം ഞങ്ങളെല്ലാവരും സഹകരിപ്പിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ നടത്തിയേക്കുന്നത്. ഞങ്ങളും ഞങ്ങളാലാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് കാണുന്ന പല പിന്നെ രീതിയിൽ നമുക്ക് കൃഷിയും പൂന്തോട്ടവും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയത്. ഇന്ന് എം പി എൻ കെ പ്രേമേന്ദ്രനും എം എൽ എ പി സി വിശ്വനാഥും ഈ പ്രോഗ്രാമിൽ സംബന്ധിക്കാൻ വന്നിരുന്നു. പക്ഷേ അവരുടെ ബിസി ആയിട്ടുള്ള ഷെഡ്യൂൾ, നമ്മുടെ ഏരിയയിൽ തന്നെ വിശ്വനാഥ് സാറിന് 4 പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഒരു മെഡിക്കൽ സ്റ്റോറ്, ഒരു ഈ പറഞ്ഞ പോലെ നമ്മുടെ പ്രോഗ്രാം, ഒരു ടെക്സ്റ്റൈൽസ്, പിന്നെ നമ്മുടെ ഇളമ്പള്ളൂർ വില്ലേജിൻ്റെ വേറെ ഏതൊരു പരിപാടി ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ മുമ്പിൽ വെച്ച് തന്നെ എനിക്ക് അറിയാവുന്ന 4 പ്രോഗ്രാം പുള്ളിക്ക് ഉണ്ടായിരുന്നു. ആ പുള്ളി എല്ലാ പ്രോഗ്രാമൊക്കെ വെച്ചിരുന്നെങ്കിലും പക്ഷേ ഓരോന്നിനൊരു ടൈം ഫിക്സ് ചെയ്തുകൊണ്ട് വിഷ്ണുനാഥ് സാറിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ടൈം വളരെ
മെയിൻറ്റെയിൻ ചെയ്യുന്ന പാർട്ടിയാണെന്നുള്ള എൻ്റെ ഒരു വിശ്വാസം. പുള്ളി പറയുന്നതുകൊണ്ട് അതൊരു കറക്റ്റായിട്ട് ആ ടൈം മുഹൂർത്തം നോക്കുന്ന ഇതാകുമ്പോൾ അത് നമ്മൾ അവിടെ എത്തിച്ചേരണമെന്നുള്ള ഒരു പുള്ളിയുടെ ഒരു ഇതായതാണ്. പുള്ളി പറഞ്ഞ പെട്ടെന്ന് ആ കടയുടെ ഉദ്ഘാടനം ചെയ്തിട്ട് ഞാനങ്ങ് പോകും എന്ന് പറഞ്ഞിട്ട് പുള്ളി പോയി. പിന്നെ പ്രേമേന്ദ്ര സാറിൻ്റെ കാര്യം അതുപോലെ തന്നെയാണ്. പുള്ളിക്കും ധൃതിയായിരുന്നു. പുള്ളി അതുപോലെ ഒരു നീണ്ട പ്രസംഗമൊക്കെ നടത്തി എല്ലാവർക്കും ആ നല്ല ഒരു അഡ്വൈസൊക്കെ തന്നു. നല്ല ഒരു ഇതായിരുന്നു. അപ്പം പുള്ളിക്കും ഈ അവാർഡ് ദാനം ചെയ്യാനായിട്ടുള്ള ഒരു സാഹചര്യം കിട്ടിയില്ല. കാരണം പുള്ളിയുടെ ബിസി ഷെഡ്യൂൾ കാരണം കർഷകദിനായതുകൊണ്ട് പലയിടത്തും പ്രോഗ്രാം കേരളം ഒട്ടാകെ എല്ലാവരും ഇങ്ങനെ ഇതിനെ നമ്മുടെ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന ഈ സമയത്ത് അവർക്ക് നിൽക്കാൻ പറ്റില്ല. അത് കാരണം മറ്റ് പ്രധാന വ്യക്തികൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന അവരൊക്കെ ഓരോരുത്തരാണ് നമുക്ക് പിന്നെ എനിക്ക് ആദരവും പിന്നെ മൊമൻറ്റോയും ഒക്കെ നന്ദിയാണ്. അങ്ങനെ ഒരിക്കൽ കൂടി മിനി ആദരിക്കപ്പെടുന്നു. ഇതിനു വേണ്ടി നമുക്ക് ഈ സഹകരണം തന്ന എല്ലാവർക്കും ഞങ്ങളുടെ സ്നേഹത്തിൻ്റെ ഭാഷയിൽ എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ ഇതങ്ങ് സമർപ്പിക്കുക. കാരണം നിങ്ങളുടെ സ്നേഹവും സഹകരണവും ഇതിന് കാരണം. അല്ലെങ്കിൽ മൂന്നാമത്തെ വർഷവും കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ സ്കൂളുകളിൽ നിന്നാണ് ആദരവ് കിട്ടിയത്. ഇപ്പോൾ ഒരിച്ചിരി ലെവൽ അപ്പായി. അപ്പം നിങ്ങൾ ഇനിയും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇതിന് മുകളിലോട്ട് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പ്രാർത്ഥിക്കുക, സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.